हेलो केटीयू बीटेक मैकेनिकल इंजीनियरिंग सेवन सेमस्टर ले डिजाइन ऑफ मशीन एलिमेंट्स वन എന്ന സബ്ജക്റ്റിന്റെ ഫിഫ്ത്ത് മൊഡ്യൂൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഹെലിക്കൽ സ്പ്രിംഗിന്റെ ഡിസൈൻ പ്രൊസീജിയർ ആണ് നോക്കിയത്. അപ്പോൾ ആ ഒരു പ്രൊസീജിയറിന്റെ ബേസിൽ ഒരു പ്രോബ്ലം ആണ് നമ്മളിപ്പോൾ സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇതാണ് ക്വസ്റ്റ്യൻ. ഡിസൈൻ എ ഹെലിക്കൽ കംപ്രഷൻ സ്പ്രിംഗ് to carry a load of 1.5 kN with a deflection of 40 mm. The spring index is 5. Allowable shear stress is 400 MPa and the modulus of rigidity is 80 MPa. Okay, three details ആണ് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുള്ളത്. നമ്മളിത് സോൾവ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റെപ്പ് വൺ എന്നുള്ളത് തന്നെ ഗിവൺ ഡാറ്റ നോട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഓക്കെ, നമ്മൾ ആ പ്രൊസീജിയറിൽ നോക്കുമ്പോഴത്തേക്കും എന്തൊക്കെയാണ് തന്നിട്ടുള്ളത് കാര്യങ്ങളാണ് സ്റ്റെപ്പ് വണ്ണിൽ പറയുന്നുണ്ടായിരുന്നത്. ഓക്കെ, നമ്മൾ സ്റ്റെപ്പ് വൺ ഗിവൺ ഡാറ്റ എന്ന് തന്നെ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഒന്ന് ടൈപ്പ് ഓഫ് സ്പ്രിംഗ് എന്താണെന്നുള്ളത് നോട്ട് ചെയ്യാം. ഓക്കെ, ഹെലിക്കൽ കംപ്രഷൻ സ്പ്രിംഗ്. ദെൻ ഇവിടെ ലോഡിന്റെ വാല്യൂ 1.5 kN തന്നിട്ടുണ്ട്. നമ്മൾ എഫ് എന്നുള്ള നൊട്ടേഷൻ ആണ് ലോഡിന് ഉപയോഗിക്കുന്നത്. 1.5 kN. ദെൻ ഡിഫ്ലക്ഷന്റെ വാല്യൂ നമ്മൾ വൈ എന്നുള്ളതാണ് നമ്മുടെ ഡിഫ്ലക്ഷന്റെ നൊട്ടേഷൻ. Then spring index. C is equal to 5. Then allowable shear stress and modulus of rigidity. Allowable shear stress 400. അപ്പൊ ഇത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമ്മളോട് മെറ്റീരിയൽ സ്പെസിഫൈ ചെയ്തിട്ടില്ല, പകരം നമുക്ക് മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് ആണ് ഈ രണ്ടും, അലോബൽ ഷിയർനെസ്സും മോഡുലസ് ഓഫ് റിജിഡിറ്റി എന്നുള്ളതും മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് ആണ്. അപ്പൊ ഇത് രണ്ടും നമുക്ക് ഡയറക്റ്റ് ഇവിടെ തന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമ്മള് ആക്ച്വലി നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് നമ്മൾ ശരിക്കും പറഞ്ഞ സ്റ്റെപ്പ് ടു എന്നുള്ള രീതിയിൽ നോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു അലവബിൾ സ്റ്റേറ്റസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തത് നമുക്ക് വേണമെങ്കിൽ സ്റ്റെപ്പ് ടു എന്നുള്ള രീതിയിൽ നോട്ട് ചെയ്യാം. ഓക്കെ, മെറ്റീരിയൽ എനിക്ക് സ്പെസിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ പ്രോപ്പർട്ടീസ് ആണ് അവിടെ സ്പെസിഫൈ ചെയ്യേണ്ടത്. മെറ്റീരിയൽ ഡാറ്റ ബുക്കിൽ നിൽക്കുക, പ്രോപ്പർട്ടീസ് നോട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ നമുക്ക് മെറ്റീരിയൽ ഇല്ല, പക്ഷെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പ്രോപ്പർട്ടീസ് തന്നിട്ടുണ്ട്. അപ്പൊ ആ വാല്യൂസ് നമുക്ക് സ്റ്റെപ്പ് ടു എന്നുള്ള രീതിയിൽ നോട്ട് ചെയ്യാം. ഓക്കെ, ദെൻ സ്റ്റെപ്പ് ത്രീ.
സ്റ്റെപ്പ് ത്രീയില് നമ്മള് സ്പ്രിംഗ് വയർ ഡയാമീറ്റർ. സ്മോൾ ഡി എന്നുള്ള വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യലാണ് സ്റ്റെപ്പ് ത്രീയില് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മുടെ കയ്യിൽ ഓൾറെഡി നമുക്കുള്ളത് ഷിയർ സ്ട്രെസ് ടോയുടെ വാല്യൂ ആണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇക്വേഷൻ 8F dK ഡിവൈഡഡ് ബൈ പൈ ഡി ക്യൂബ് എന്നുള്ള ഒരു ഷിയർ സ്ട്രെസിന്റെ ഇക്വേഷൻ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ദെൻ നമുക്കിവിടെ സ്പ്രിംഗ് ഇൻഡെക്സ് ആണ് തന്നിട്ടുള്ളത്. ക്യാപിറ്റൽ ഡിയുടെ വാല്യൂ അറിയില്ല. അപ്പൊ ഈ ഒരു ഇക്വേഷനിൽ നമുക്ക് കെ എന്ന് പറയുന്ന വോൾ സ്ട്രെസ് ഫാക്ടർ കാൽക്കുലേറ്റ് ചെയ്യാം. എഫ് എന്നുള്ള ലോഡ് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. വയർ ഡയാമീറ്റർ ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഇക്വേഷനെ ഒന്ന് മോഡിഫൈ ചെയ്യണം. അപ്പോ ഈ ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടുന്നത് KM ഡാറ്റ ബുക്കില് പേജ് 169 ഈ ഇക്വേഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഇക്വേഷൻ ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് എഴുതുകയാണ്. ഈ ഒരു ഇക്വേഷൻ ഡാറ്റ ബുക്കിൽ ഉണ്ടാവില്ല. ടോ ഈസ് ഈക്വൽ ടു 8FCK ഡിവൈഡഡ് ബൈ 5D² നമുക്ക് സ്പ്രിംഗ് ഇൻഡെക്സ് സി ഈസ് ഈക്വൽ ടു D/D എന്ന് പറയുന്ന ഒരു റേഷ്യോ ഓൾറെഡി അറിയാം. അപ്പൊ ആ ഒരു റേഷ്യോ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഇക്വേഷനെ ഈ രീതിയിലേക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ദെൻ നമുക്ക് ഇനി ഇവിടെ വോൾ സ്ട്രെസ് ഫാക്ടർ കൂടി അറിയാം. ഓക്കെ, സെയിം പേജ് നമ്പറിൽ തന്നെയാണ് നമുക്ക് വോൾ സ്ട്രെസ് ഫാക്ടറിന്റെ ഇക്വേഷനും അവൈലബിൾ ആയിട്ടുള്ളത്. ദെൻ സി വാല്യൂ വി ഹാവ് സി ഈസ് ഈക്വൽ ടു 5. ഓക്കെ, അപ്പൊ ഈ ഒരു വാല്യൂ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് കെ വാല്യൂ എന്നുള്ളത് 5 സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോ ഇത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക, കെ ഈസ് ഈക്വൽ ടു 1.3105 എന്നുള്ളതാണ് നമ്മുടെ വോൾ സ്ട്രെസ് ഫാക്ടറിന്റെ വാല്യൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഷിയർ സ്ട്രെസിന്റെ ഇക്വേഷൻ ഒന്നുകൂടി എഴുതാം. ടോ ഈസ് ഈക്വൽ ടു 8FCK ഡിവൈഡഡ് ബൈ 5D² എന്നുള്ള ഇക്വേഷനിലാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ദെൻ ഈ ഒരു ഇക്വേഷനില് ഈ ഇൻഡ്യൂസ്ഡ് സ്ട്രെസിന്റെ സ്ഥാനത്ത് നമുക്ക് കൊടുക്കാനുള്ളത് അലോവബിൾ ഷിയർ സ്ട്രെസ് ആണ്. ഓക്കെ, ദെൻ ഡയാമീറ്റർ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ ഡയാമീറ്ററിന്റെ ടേബിളിലേക്ക് ഈ ഒരു ഇക്വേഷൻ മാറ്റി എഴുതുമ്പോഴത്തേക്കും D² ഇസ് ഈക്വൽ ടു 8FCK ഡിവൈഡഡ് ബൈ 5 ടോ അലോവബിൾ.
ഈ രീതിയിൽ നമുക്ക് ഈ ഇക്വേഷനെ മാറ്റി എഴുതാം. അപ്പൊ ഇവിടെ എഫിന്റെ വാല്യൂ നമ്മുടെ കയ്യിലുണ്ട് 1.5 kN. സി ഈസ് ഈക്വൽ ടു 5, കെ ഈസ് ഈക്വൽ ടു 1.3105. ദെൻ ടോ അലോവബിളിന്റെ വാല്യൂ 400 MPa. ഇത്രയും വാല്യൂസ് നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ആദ്യം ഡി സ്ക്വയർ കണ്ടുപിടിക്കും, ദെൻ ഡി എന്ന് പറയുന്ന വാല്യൂ കാൽക്കുലേറ്റ് ചെയ്യും. ഓക്കെ, ഡി സ്ക്വയർ ഈസ് ഈക്വൽ ടു 8 × 1.5 × 10³ സോൾവ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഡി സ്ക്വയറിന്റെ വാല്യൂ 62.603 എന്നാണ് വരിക. സിക്സ് സീറോ ത്രീ എന്നുള്ള വാല്യൂ കിട്ടും. ദെൻ സ്ക്വയർ റൂട്ട് കണ്ടുപിടിച്ചാല് ബി ഈസ് ഈക്വൽ ടു 7.912 mm. ഇതാണ് നമുക്കിപ്പോ കിട്ടിയ സ്പ്രിംഗ് വയർ ഡയാമീറ്റർ. ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് ഇതുപോലത്തെ ഒരു ഡയാമീറ്ററിൽ സ്പ്രിംഗ് വയർ ഉണ്ടാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ദെൻ നമുക്ക് സ്പ്രിംഗ് വയേഴ്സ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡയമെൻഷൻസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം മഹാദേവൻ ഡാറ്റാ ബുക്കില് പേജ് 188 നോക്കുക. ഇതാണ് ആ പേജ്. അപ്പൊ അവിടെ നമുക്ക് ഇങ്ങനെ ഒരു ടേബിള് തന്നിട്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഡയമെൻഷൻസ് ഓഫ് വയേഴ്സ് ഇൻ എം ആർ. ഓക്കെ, അപ്പോ അവിടെ നോക്കിക്കഴിഞ്ഞാല് മൂന്ന് കോളംസ് ആയിട്ടാണ്. അതിലെ ഫസ്റ്റ് കോളത്തിൽ പറയുന്നത് കോൾഡ് ഡ്രോൺ സ്റ്റീൽ വയർ അൺഅലോയ്ഡ്. ദെൻ സെക്കൻഡ് കോളത്തിൽ പറയുന്നത് ഹാർഡൻഡ് ആൻഡ് ടെമ്പേർഡ് സ്പ്രിംഗ് സ്റ്റീൽ വയർ ആൻഡ് വാൾവ് സ്പ്രിംഗ് വയർ എന്നാണ് ഇവിടെ വാല്യൂ എന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അവിടെ വാൾവ് എന്നാണ് വരേണ്ടത്. ഓക്കെ, സ്പ്രിംഗ് സ്റ്റീൽ വയർ ആൻഡ് വാൾവ് സ്പ്രിംഗ് വയർ എന്നുള്ളതാണ് സെക്കൻഡ് ടൈപ്പ്. ദെൻ തേർഡ് ടൈപ്പ് സ്റ്റെയിൻലെസ് സ്റ്റീൽ വയർ ഫോർ നോർമൽ കൊറോഷൻ റെസിസ്റ്റൻസ്. ഇങ്ങനെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് ഇവിടെ ഡയമെൻഷൻസ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമ്മളോടൊപ്പം ഇവിടെ പ്രത്യേകിച്ച് മെറ്റീരിയൽ പറഞ്ഞിട്ടില്ല, മെറ്റീരിയൽ പ്രോപ്പർട്ടി മാത്രം ഡയറക്റ്റ് തരുകയും ചെയ്തത്. അപ്പൊ നമുക്ക് തൽക്കാലം ഈ ഒരു കോൾഡ് ഡ്രോൺ സ്റ്റീൽ വയർ അൺഅലോയ്ഡ് എന്നുള്ള കേസ് വെച്ചിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഇനി ഇപ്പൊ ഈ മൂന്ന് കേസ് എടുത്താലും ഇവിടുത്തെ ഡയമെൻഷൻസ് വരുന്നത് ഏറെക്കുറെ ഒരേ റേഞ്ചിൽ എന്നുള്ള പോലെ നമുക്ക് കാണാൻ പറ്റും. ദെൻ ഇവിടെ ഒന്നുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഒന്നാമത്തെ ആ ഒരു കോളത്തില് അവരാദ്യമേ തന്നെ 0.07 എന്ന് പറയുന്ന ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ട്, 0.07. ദെൻ അത് കഴിഞ്ഞാല് പിന്നെ കാണിച്ചിട്ടുള്ളത് 0.12 to 0.01 എന്നുള്ള ഒരു വാല്യൂ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോറി, 0.07 to 0.12 എന്നുള്ളൊരു റേഞ്ച് പറഞ്ഞിരിക്കുകയാണ്. ദെൻ ഹൈഫൺ ഇട്ടിട്ടൊരു നമ്പർ, ഈ നമ്പർ ഇവിടുത്തെ ഇൻക്രിമെന്റ് വാല്യൂ ആണ്. ഓക്കെ, അപ്പൊ ഉദ്ദേശിക്കുന്നത് 0.07 എന്നുള്ളതൊരു സ്റ്റാൻഡേർഡ് ഡയമീറ്റർ ആണ്. ദെൻ അടുത്ത സ്റ്റാൻഡേർഡ് ഡയമീറ്റർ 0.08 ആണ്. അങ്ങനെ 0.12 വരെ നമ്മൾ 0.01 എന്നുള്ള ഇൻക്രിമെന്റ് ചെയ്ത് കഴിഞ്ഞാല് കിട്ടുന്നതെല്ലാം സ്റ്റാൻഡേർഡ് ഡയമെൻഷൻസ് ആണ്. ഓക്കെ, ദെൻ അടുത്ത ഒരു കേസ് 0.14 മുതൽ 0.22 വരെയുള്ളത്, ഇതില് ഇൻക്രിമെന്റ് വാല്യൂ എന്നുള്ളത് 0.02 ആണ്. ഓക്കെ, അപ്പോ 0.14 കഴിഞ്ഞാല് അടുത്ത സ്റ്റാൻഡേർഡ് സൈസ് എന്നുള്ളത് 0.16 ആയിരിക്കും. ദെൻ 0.18, 0.20,
then 0.22. Okay. അപ്പോൾ ഈ രീതിയിലാണ് സ്റ്റാൻഡേർഡ് സൈസുകൾ ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പം പോർട്ട് ഡ്രോണിന്റെ കേസിൽ വളരെ ചെറിയ ഡയമെൻഷനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ദെൻ അടുത്ത ഒരു അലോ സ്റ്റീലിന്റെ കേസിൽ വരുമ്പോഴത്തേക്കും ഹാർഡൻഡ് ടെമ്പേർഡ് സ്റ്റീൽ വയേഴ്സിന്റെ കേസിലേക്ക് വരുമ്പോൾ 1 to 1.1 എന്നുള്ളതാണ് ഇനീഷ്യൽ ഒരു സ്റ്റാർട്ടിംഗ് നമ്പർ, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ ഇൻക്രിമെന്റ് വാല്യൂ വരുന്നത് 0.05 ആണ്. ദെൻ അടുത്തൊരു കാറ്റഗറിയിലെ, ഇപ്പൊ ഇവിടെ ആദ്യമേ ഡയമെൻഷൻ ഈ റേഞ്ച് ഒന്നും തരുന്നില്ല, 0.1, അത് കഴിഞ്ഞ 0.11, ദെൻ 0.125, ദെൻ അടുത്ത വാല്യൂസിൽ 0.14 മുതൽ 0.22 വരെയുള്ള കേസില് 0.02 എന്നുള്ള ഒരു ഇൻക്രിമെന്റിന്റെ ബേസിലാണ് വാല്യൂസ് കയറി വരുന്നത്. ഓക്കെ, ദെൻ അപ്പം ഒരു നമ്പർ മാത്രമായിട്ട് കൊടുത്തിട്ടുള്ള അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് മാത്രമായിരിക്കും സ്റ്റാൻഡേർഡ് സൈസ്. ദെൻ ഒരു റേഞ്ച് കൊടുത്തിട്ടുള്ള എന്റെ കൂടെ ഹൈഫൺ ഇട്ടിട്ട് ഒരു വാല്യൂ കൊടുത്തിട്ടുള്ളത് ഇൻക്രിമെന്റ് വാല്യൂ ആണ്. ഓക്കെ, അപ്പോ നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഇപ്പൊ 7.9 something ആണ്. അപ്പൊ ആ ഒരു വാല്യൂയിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ 3, 5, 6, ഓക്കെ, 6.5 to 11 ഈ ഒരു റേഞ്ച് നോക്കിക്കഴിഞ്ഞാല് ഇതിന്റെ ഇടയിലാണ് നമ്മുടെ വാല്യൂ വരിക. ദെൻ ഇതിന്റെ ഇടയിലുള്ള ബാക്കി സ്റ്റാൻഡേർഡ് സൈസുകൾ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, 0.5 ആണ് ഇവിടുത്തെ ഇൻക്രിമെന്റ് വാല്യൂ. ഓക്കെ, അപ്പൊ 6.5 കഴിഞ്ഞാൽ 7 ആയിരിക്കും അടുത്ത സൈസ്. ദെൻ 7.5, 8, 8.5 എന്നുള്ള രീതിയിൽ പോവും. ഓക്കെ, അപ്പൊ നമുക്ക് 7.9 something ആണ് കിട്ടിയത്. അപ്പൊ നമ്മുടെ വയർ ഡയാമീറ്റർ സ്റ്റാൻഡേർഡൈസ് ചെയ്യേണ്ടത് തൊട്ട് ഹയർ വാല്യൂ എന്ന് പറയുന്നത് 8 mm ആണ്. ഓക്കെ, അപ്പൊ ഈ രീതിയിലാണ് വയർ ഡയാമീറ്റേഴ്സ് സ്റ്റാൻഡേർഡൈസ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ 8 mm സ്റ്റാൻഡേർഡ് വയർ ഡയാമീറ്റർ എന്ന് അവിടെ എഴുതി വയ്ക്കുക. ഓക്കെ, അപ്പൊ അത് വേണമെങ്കിൽ സ്റ്റാൻഡേർഡ് വയർ ഡയാമീറ്റർ ഫ്രം ഡബിൾ 11.2 പേജ് 188 ഡാറ്റ. ഓക്കെ, ആ ഒരു കാര്യം കൂടി അവിടെ നമുക്ക് വേണം നോട്ട് ആക്കി, അവിടെ നോട്ട് ചെയ്യാം. ഓക്കെ, ദെൻ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ്, ഇപ്പൊ നമ്മൾ തേർഡ് സ്റ്റെപ്പ് ആണ് കഴിഞ്ഞത്. ഫോർത്ത് സ്റ്റെപ്പിൽ നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താണ്, സ്റ്റെപ്പ് 4, മീൻ കോയിൽ ഡയാമീറ്റർ ക്യാപിറ്റൽ ഡി എന്ന് പറയുന്ന ഡയാമീറ്റർ ആണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ദെൻ ക്യാപിറ്റൽ ഡി ഈസ് ഈക്വൽ ടു സ്പ്രിംഗ് ഇൻഡെക്സ് ഇൻടു സ്മോൾ വയർ ഡയാമീറ്റർ ആണ് നമ്മുടെ റിലേഷൻ. സിയുടെ വാല്യൂ നമുക്ക് 5 ആണെന്ന് അറിയാം, ഡി 8 ആണെന്ന് അറിയാം. ഓക്കെ, 5 × 8 40 mm ആണ് നമുക്ക് ഇവിടുത്തെ മീൻ കോയിൽ ഡയാമീറ്റർ വരുന്നത്. ഓക്കെ, ദെൻ നമുക്ക് സ്റ്റെപ്പ് 5 പോവാം. സ്റ്റെപ്പ് 5 നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്പർ ഓഫ് ആക്റ്റീവ് കോയിൻസ്. ഐ എന്നുള്ള ടേമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ദെൻ നമ്മൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് നമ്മൾ റെഫർ ചെയ്യുന്നത് ഡിഫ്ലക്ഷൻ ഇക്വേഷൻ ആണ്. ഓക്കെ, വി ഹാവ് വൈ ഇസ് ഈക്വൽ ടു മഹാദേവൻ ഡാറ്റാ ബുക്കിൽ 170 page എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡിഫ്ലക്ഷന്റെ ആ ഒരു ഇക്വേഷൻ ഉണ്ടായിരിക്കും. ബേസിക്കലി ഈ ഒരു ഇക്വേഷൻ ആണ് നമുക്കുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് ഈ ഐ എന്ന് പറയുന്ന ആക്റ്റീവ് നമ്പർ ഓഫ് ടേംസ് അതിനുള്ള ഇക്വേഷൻ എഴുതാം. ഐ ഇസ് ഈക്വൽ ടു വൈ ഇൻ ടു
GD raised to 4 divided by 8F dQ. Then, നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റ ഇവിടെ നമുക്ക് ചോദ്യത്തില് ഡിഫ്ലക്ഷൻ എന്ന് പറയുന്ന വൈ എന്ന് പറയുന്ന വാല്യൂ 40 mm എന്ന് തന്നിട്ടുണ്ട്. വൈ ഇസ് ഈക്വൽ ടു 40 mm. ജി എന്ന് പറയുന്ന വാല്യൂ തന്നിട്ടുണ്ട് 80 × 10³ മെഗാ പാസ്കൽ. 80 GPa എന്നാണ് തന്നിരുന്നത്. നമ്മളത് ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയർ എന്നുള്ള രീതിയിൽ വരുന്ന പോലെ ഇതിന് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്. ദെൻ വയർ ഡയമീറ്റർ ഡി ഇസ് ഈക്വൽ ടു 8 mm സ്റ്റാൻഡേർഡ് വയർ ഡയമീറ്റർ. ദെൻ എഫ് ഇസ് ഈക്വൽ ടു 1.5 kN ആൻഡ് ഡി ഇസ് ഈക്വൽ ടു 40 mm. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇതിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. സോൾവ് ചെയ്യുക. സോൾവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് 17.06 എന്ന് പറയുന്ന വാല്യൂ ആണ്. ഓക്കെ, 17.06. അപ്പൊ നമുക്ക് അതിനുള്ളത് നമ്പർ ഓഫ് ടേൺസ് ആണ്, കോയിൽസിന്റെ എണ്ണമാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് കോയിൽസിന്റെ നമ്പർ ഡിനോട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു വോൾ നമ്പർ ആയിട്ട് വേണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെ റൗണ്ട് ചെയ്ത് 18 കോയിൽസ് എന്ന് മാറ്റണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ആക്റ്റീവ് നമ്പർ ഓഫ് ടേൺസ്. ദെൻ സ്റ്റെപ്പ്, അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. സ്റ്റെപ്പ് 6, ഇനി നമ്മൾ ടോട്ടൽ നമ്പർ ഓഫ് ടേൺസ് ആണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ആക്റ്റീവ് നമ്പർ ഓഫ് കോയിൽസ് കിട്ടിക്കഴിഞ്ഞാല് ടോട്ടൽ നമ്പർ ഓഫ് ടേൺസിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? സ്പ്രിങ്ങിന്റെ എൻഡ് കണ്ടീഷൻ സ്പെസിഫൈ ചെയ്യണം. ഓക്കെ, അപ്പോ ഒരു സ്പ്രിങ് നമുക്കൊരു സർഫസില്, ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസില് അത് സ്റ്റേബിൾ ആയിട്ട് വെക്കാൻ പറ്റണമെങ്കിൽ ഒന്നുകിൽ അതിന്റെ എൻഡ് ഗ്രൗണ്ടഡ് ആയിരിക്കണം, അതേപോലെ സ്ക്വയർഡ് ആയാൽ കുറെ കൂടി സീറ്റിംഗ് ഉണ്ടാവും. ഇനി ഗ്രൗണ്ട് ആൻഡ് സ്ക്വയർഡ് ആണെങ്കിൽ അത് നല്ല സ്റ്റെബിലിറ്റി ഉള്ള വെർട്ടിക്കൽ പൊസിഷനിൽ അത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റേബിൾ ആയിട്ട് അത് അവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മള് ചോദ്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ ആ ഒരു എൻഡ് കണ്ടീഷൻ നമുക്ക് അസ്യൂം ചെയ്യാം. അപ്പൊ ഞാനിവിടെ അസ്യൂം ചെയ്യുന്ന ഇങ്ങനെയാണ്, assume the covalent as square and grounded. ഓക്കെ, അപ്പൊ ഈ രീതിയിൽ നമ്മൾ അസ്യൂം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടോട്ടൽ നമ്പർ ഓഫ് ടേൺസ് എന്നുള്ളതിന് ഒരു ഇക്വേഷൻ പറയാൻ പറ്റും. ആക്റ്റീവ് നമ്പർ ഓഫ് ടേൺസ് പ്ലസ് 2. അവിടെ രണ്ട് ഇനാക്റ്റീവ് കോയിൽസ് ആണ് ഈ രീതിയിലുള്ള അറേഞ്ച്മെന്റിൽ വരാനായിട്ട് സാധ്യതയുള്ളത്. ഓക്കെ, ദെൻ ഐ വാല്യൂ എന്നുള്ളത് ഓൾറെഡി നമ്മൾ 18 എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ 18 + 2 ടോട്ടൽ നമ്പർ ഓഫ് ടേൺസ് ഇസ് ഈക്വൽ ടു 20. ഓക്കെ, ദെൻ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോവാണ്. അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് സോളിഡ് ലെങ്ത് ആണ്. ഓക്കെ, സ്റ്റെപ്പ് 7.
solid length LS notation. Appo avadu equation nu parayunnathu total number of turns into wire diameter d. Okay. 20 × 8. 160 mm ആണ് നമ്മുടെ സ്പ്രിംഗിന്റെ സോളിഡ് ലെങ്ത് വരുന്നത്. ദെൻ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. സ്റ്റെപ്പ് 8, ഇവിടെ നമ്മൾ സ്പ്രിംഗിന്റെ ഫ്രീ ലെങ്ത് LF എന്ന് പറയുന്ന ഫ്രീ ലെങ്ത് ആണ് നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഫ്രീ ലെങ്തിന്റെ ഇക്വേഷൻ LF is equal to സോളിഡ് ലെങ്ത് LS plus A plus Y max, maximum deflection. ഓക്കെ, അപ്പൊ ഇവിടെ സോളിഡ് ലെങ്ത് ഓൾറെഡി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ദെൻ ഈ മാക്സിമം ഡിഫ്ലക്ഷൻ എന്ന് പറയുന്നത് എ എന്ന് പറയുന്നത് 0.15 Y max എന്ന് നമ്മൾ പറയാറുണ്ട്. 15% ഓഫ് മാക്സിമം ഡിഫ്ലക്ഷൻ. ഓക്കെ, ഇവിടെ നമുക്ക് മാക്സിമം ഡിഫ്ലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു വാല്യൂ നമുക്ക് ഓൾറെഡി ചോദ്യത്തിൽ വൈ എന്ന് തന്നിട്ടുണ്ട്. നമുക്ക് വൈ എന്ന് പറയുന്ന ഡിഫ്ലക്ഷൻ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചുമ്മാ വൈ ഒന്നുകൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ അവിടെ മാക്സിമം ഡിഫ്ലക്ഷൻ എന്ന് പറയുന്ന ഒരു വാല്യൂ ചെറിയ രീതിയിൽ വേരിയേഷൻസ് വരും. ഓക്കെ, അപ്പൊ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിലെ വാല്യൂസ് സബ്സ്റ്റിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കിട്ടണം എന്ന് നോക്കാം. നമുക്ക് 1.5 × 10⁻³, ദെൻ വയർ ഡയമീറ്റർ എന്നുള്ളത് 40 × 42 × i എന്നുള്ളത് 20. സോറി, ഇവിടെ ആക്റ്റീവ് നമ്പർ ഓഫ് ടേൺസ് ആണ് i. അപ്പൊ അവിടെ 18 ÷ 10³ × വയർ ഡയമീറ്റർ 8 = 4. ഓക്കെ, അപ്പൊ ഇത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് 42.1875. അപ്പൊ ഇതൊന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, ഞാൻ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള വാല്യൂസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. 42.1875 mm. ഓക്കെ, അപ്പൊ നമുക്ക് ഓൾറെഡി ചോദ്യത്തിൽ തന്നിട്ടുള്ള ഡിഫ്ലക്ഷനിൽ നിന്ന് ചെറിയ വേരിയേഷൻസ് വരും. നമ്മളിവിടെ നമ്പർ ഓഫ് കോയിൽസ് റൗണ്ട് ചെയ്യും. ഓക്കെ, അതേപോലെ എൻഡ് കോയിൽസിന്റെ കാര്യങ്ങൾ നമ്മൾ അസ്യൂം ചെയ്യുന്നുണ്ട്. ദെൻ വയർ ഡയമീറ്റർ ആണെങ്കിൽ പോലും നമ്മളത് റൗണ്ട് ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന കാരണം ഇവിടെ മാക്സിമം ഡിഫ്ലക്ഷനിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. ഓക്കെ, അപ്പൊ ആ ഒരു വാല്യൂ ഉണ്ടെങ്കിൽ അതിന്റെ ബേസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുത്തെ ഈ ഒരു ഫ്രീ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോ LF is equal to സോളിഡ് ലെങ്ത് നമുക്ക് 160 എന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് പ്ലസ് 0.15 × 42.1875 പ്ലസ് 42.1875. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ലെങ്ത് എന്നുള്ളത് 208.515. ഓക്കെ, ഇതാണ് നമ്മുടെ സ്പ്രിംഗിന്റെ ഫ്രീ ലെങ്ത് ആയിട്ട് കിട്ടുക. ഓക്കെ, ദെൻ ഇനി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത് സ്പ്രിംഗിന്റെ പിച്ച് ആണ്. ഓക്കെ, അപ്പൊ നമ്മള് ഒൻപതാമത്തെ സ്റ്റെപ്പാണ് ഇനി ചെയ്യാനുള്ളത്. സ്റ്റെപ്പ് 9, പിച്ച് ഓഫ്
which is equal to free length divided by total number of turns minus 1. Okay. Step 9, then last step. Last step ले नम्मल spring stiffness आनु calculate चेयुन्ने F0 എന്നുള്ളത് ആണ് നമ്മുടെ ഡാറ്റ ബുക്കിലത്തെ നൊട്ടേഷൻ. ഓക്കെ, ദെൻ അപ്പൊ ഇതിന്റെ ഇക്വേഷൻ നമുക്ക് ഡാറ്റ ബുക്കിൽ 170 എന്ന് പറയുന്ന പേജിലുണ്ട്. F0 is equal to GD raised to 4 divided by HIDQ. Values are put here. 80 into 23 into 8 raised to 4 divided by 8 into 18 into 40 raised to 3. Okay. So, now spring stiffness in the value 35.55 Newton per millimeter. ഇത്രയാണ് സ്പ്രിംഗ് സ്റ്റിഫ്നെസിന്റെ വാല്യൂ. അപ്പൊ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്പ്രിംഗ് ഡിസൈൻ കംപ്ലീറ്റ് ആയി. അപ്പൊ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും അവസാനം സ്പെസിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സബ് ഹെഡിങ് കൊടുക്കുക. അപ്പൊ ഇതിൽ നമുക്ക് ഗിവൻ ഡാറ്റയിലുള്ള കാര്യവും അതേപോലെ നമ്മൾ കണ്ടുപിടിച്ച കാര്യങ്ങളും ഒക്കെ ഈ ഒരു പർട്ടിക്കുലർ ഭാഗത്ത് നമുക്ക് അവിടെ കാണിക്കാം. ഓക്കെ, അപ്പൊ 1 by 1 ആയിട്ട് നമ്പർ ചെയ്ത് ഓരോ വാല്യൂസ് ആയിട്ട് അവിടെ റെപ്രസെന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് വയർ ഡയമീറ്റർ D = 8 mm, സ്പ്രിംഗ് ഇൻഡെക്സ് C = 5, കോയിൽ ഡയർ D = 40 mm, ദെൻ ആക്റ്റീവ് കോയിൽസ് I = 18, ദെൻ ടോട്ടൽ നമ്പർ ഓഫ് കോയിൽസ് IT = 20. നമ്പറിംഗ് ഒക്കെ ചുമ്മാ ഇടുന്നതാണ്, നമ്മളെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യാം. സോളിഡ് ലെങ്ത് LS = 160 mm, ഫ്രീ ലെങ്ത് LF = 208.515, ദെൻ പിച്ച് 10.974. Thank you.
10.974 उच्च कहनेक्सीमिफ्लक्षन वै मैक्स कालकुलेटू आलू वो 42.1875 अत्र अब इले परमावधि नमुक कालकुलेशन वह एल पारामीटर्स नमुक नोट ओके अब इत्र कॉब्लम कंप्लीट ओके कूड़ा प्रॉब्लमस प्राक्टीस नमुक लिमिटेड टाइम क्लास वाले कुछ प्रॉब्लम पेटू ओके अब डिफरेंट आईटल प्रॉब्लम्स प्रीवियस क्वेश्चन पेपर्स अलग टेक्स्ट बुक रेफर ओके थैंक यू।